ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെട്ടാൻ പോണ ഷക്കറിനും 5 മിനിറ്റായി മേടിച്ചിട്ട്. പുറത്ത് കുറെ മീനുണ്ട്. ഷക്കറിന് നല്ല കൂർത്ത പല്ലുണ്ട്. ബ്ലാക്ക് ഷാർക്ക് ആണോ? കൂട്ടാണോ കുഞ്ഞൂസിനോട് കളിച്ച കുഞ്ഞൂസ്? ഫുഡാണ് നമ്മൾ കുടിക്കുന്ന. ഷാർക്കിന് എല്ലാവർക്കും അതന്നെ കൊടുക്കുന്നത്. വേറെ ഫിഷും കൂടെ ഇട്ട് പുറത്താട്ടെ. ഫിഷിന് അപ്പുറത്തൊക്കെ പോവാൻ പറ്റും. അതെ, ഇപ്പുറത്ത് കുറെ മീനുണ്ട്. സാരി കെട്ടി കൈ കൊണ്ട് പിടിക്കാൻ പറ്റും. വെള്ളത്തോട് കൂടി എടുക്ക്. എങ്ങനെ എടുക്കും? ഇങ്ങനെ ഫ്രിഡ്ജത്ത് പൊട്ടിച്ചിട്ട് സാലീനെയും ഗപ്പിനെയും വളർത്ത ഞാൻ പിടിച്ച് കാണിച്ചു തരാം. ഇച്ചിരി ഉള്ളായിരുന്നു. ഫിഷിനെ വാങ്ങി അച്ചുചെണ്ണയിന്ന് വാങ്ങിയില്ലേ? അച്ചുചേട്ടൻ്റെ ഇച്ചിരി 5 ഫിഷ് വാങ്ങിയിട്ട് ഫ്രിഡ്ജ് ഒഴിച്ചിട്ടാണ് നമ്മളെ ഫിഷിനെയൊക്കെ വളർത്തിയ. ഇപ്പൊ 5 ഫിഷ് ഉള്ളത്. ഇപ്പൊ കള്ളകളൊക്കെ എണ്ണി കൂട്ടി വെച്ചതാണ്. തോനെ ഫിഷ് ഉണ്ടല്ലേ? തോനെ ഫിഷ് ഉണ്ട്. ഇപ്പൊ നല്ല വാലാണല്ലേ നമ്മുടെ ഫിഷിനൊക്കെ കുറെ നല്ല വാലില്ലേ? എന്റെ കൂടെ കൂട്ടാണ് എല്ലാരും. അതുകൊണ്ട് വാലില്ലാത്ത ഫിഷൊക്കെ ഉണ്ട്. ചെറിയ മീന. ഈ ഫിഷ് കണ്ടത് ഇതിന് 2 വാലിങ്ങനെ പിളർന്നാണ് ഇരിക്കുന്നത്. മത്സ്യം പോലെ മെർമൈഡിനെ പോലെയാണല്ലേ?